വ്യതിയാനത്തോടെ പല സ്ഥലങ്ങളിലും ചുമ, ജലദോഷം, പനി കേസുകൾ വ്യാപിക്കുകയാണ്. ഇതിൽ ചുമ വളരെ കഠിനമാണ്, ദിവസങ്ങളോളം നീണ്ടു നിൽക്കുന്നു. H3N2 വൈറസ് അതിവേഗം പടരുന്നതാണ് ഇതിന് കാരണം. ഡിസംബർ 15 മുതൽ H3N2 വൈറസ് ബാധയുടെ വ്യാപനത്തിൽ വർധനയുണ്ടായിട്ടുണ്ടെന്ന് ഇന്ത്യൻ കൗൺസിൽ ഓഫ് മെഡിക്കൽ റിസർച്ച് വ്യക്തമാക്കി. H3N2 പനി പടരാതിരിക്കാൻ ശക്തമായ മുൻകരുതലെടുക്കണമെന്ന് ICMR നിർദ്ദേശവും പുറപ്പെടുവിച്ചിട്ടുണ്ട്. എങ്ങനെ സുരക്ഷിതരാവാം? കൈകൾ സോപ്പ് ഉപയോഗിച്ച് നന്നായി കഴുകുക. ഇടയ്ക്കിടെ കണ്ണിൽ തൊടുന്നത് ഒഴിവാക്കുക. വീടിന് പുറത്തിറങ്ങുമ്പോൾ മാസ്ക് ധരിക്കുന്നത് കൂടുതൽ ഗുണം ചെയ്യും. തുമ്മുമ്പോഴും ചുമയ്ക്കുമ്പോഴും വായും മൂക്കും മൂടുക. ഡോക്ടറുമായി ആലോചിക്കാതെ ആന്റിബയോട്ടിക്കുകളോ മറ്റു മരുന്നുകളോ കഴിക്കരുത്. രോഗലക്ഷണങ്ങൾ അനുഭവപ്പെട്ടാൽ ഉടൻ ചികിത്സ തേടുക. ഈ കാര്യങ്ങൾ അവഗണിക്കരുത്. ICMR പറയുന്നതനുസരിച്ച് H3N2 വൈറസ് ബാധിച്ചവർക്ക് കടുത്ത പനിയുണ്ടാകാം. ഇതുമൂലം തണുപ്പും വിറയലും അനുഭവപ്പെടാം. പെട്ടെന്ന് വിശപ്പ് വന്നേക്കും. അതിനുശേഷം തുടർച്ചയായ ചുമ നിലനിൽക്കും.